What's up everybody? Welcome to my channel APPUZ Training World. അപ്പം ഇന്നത്തെ വീഡിയോ അതായത് ജേർണി വിത്ത് അപ്പു എപ്പിസോഡ് 6. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പട്ടികൾ, ഈ ഡോഗ്, ഈ പപ്പീസ്, എസ്പെഷ്യലി പപ്പീസ് ഈ കൂട്ടിലിടും. ഈ കൂട്ടിൽ നമ്മൾ വാങ്ങിച്ചിട്ട് കൂട്ടിയിടുമ്പോൾ കിടന്ന് വിളിയായിരിക്കും, നിർത്തേയില്ല വിളി. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൂട് അവർക്ക് തെറ്റായ രീതിയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തേക്കണം. ഇപ്പോൾ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടിയെ അതല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കണം, ഫോർ എക്സാമ്പിൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടിയെ നമ്മൾ പെട്ടെന്ന് പിടിച്ചിട്ട് കൂട്ടി കൊണ്ടുവന്നിട്ടാൽ അതൊരു ജയിൽ പോലെ, എന്ന് വെച്ചാൽ ഒരു അടച്ചിടുന്ന റൂം ജയിൽ പോലെ അവർക്ക് തോന്നും. അപ്പം നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ പപ്പി നിർത്താതെ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നിർത്താതെ വിളിക്കുമ്പോൾ നമ്മൾ തുറന്ന് വിടാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ ചെയ്താൽ അത് വീണ്ടും അത് തന്നെ കണ്ടിന്യൂ. അപ്പോൾ അതിന് മനസ്സിലാവും വിളിച്ചാൽ തുറന്ന് വിടുന്നു, അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പപ്പിയെ വാങ്ങിച്ചിട്ടൊരു 2-3 ദിവസം നമ്മൾ ആ വിളി സഹിക്കേണ്ടി വരും. അത് ഞാനും എൻ്റെ പട്ടിയായാലും ഞാൻ സഹിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ അതിന് മനസ്സിലാവും. നമ്മൾ അങ്ങനെ ഒരു പപ്പിയെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കൂട്ടിൽ തുറന്നിട്ടേക്ക്, കൂട്ടിൻ്റെ അകത്ത് പപ്പിയെ കയറ്റിയേക്ക്. എന്നിട്ട് നമ്മൾ അതിൻ്റെ കൂടെ പപ്പി ഇറങ്ങാതിരിക്കാൻ ഒരു കസേര ഇട്ടിട്ട് നമ്മൾ കൂടിൻ്റെ എൻട്രൻസ് എക്സിറ്റ് അവിടെ ഇരിക്കണം. ഇപ്പം നമ്മൾ ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പം എന്തായാലും പപ്പി ഒന്നും ഇറങ്ങാൻ പറ്റില്ല പപ്പിക്ക്, പക്ഷേ കൂട് തുറന്നിരിക്കുകയാണ്, ഇറങ്ങാൻ പറ്റില്ല. പപ്പി എന്തായാലും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഉറങ്ങിയാൽ നമ്മൾ പതുക്കെ സൗണ്ട് ഉണ്ടാക്കാതെ കഥ അടച്ചിട്ട് എണീക്കണം. അപ്പോൾ അതൊക്കെ എണീറ്റ് നമ്മൾ പോകണം. അപ്പോൾ കുറേ എന്നിട്ട് ആ ഉറങ്ങിക്കഴിഞ്ഞിട്ട് പപ്പി എണീക്കുമ്പോൾ പപ്പിക്ക് മനസ്സിലാവും അത് റെസ്റ്റിംഗ് സ്ഥലമാണെന്ന്. പിന്നെ പപ്പി വിളിക്കാറില്ല. അതെനിക്ക് വർക്കൗട്ടായി, ആ ഒരു ഐഡിയ വർക്കൗട്ടായി. ഇനി നമ്മളെ വിഷയത്തിൽ കൂട്ടിക്കയറണം. ക്രേറ്റ് ട്രെയിനിങ് അഥവാ ക്രേറ്റ് ട്രെയിനിങ് മീൻസ് നമ്മൾ ഈ പട്ടിയെ നമ്മൾ കമാൻഡ് പറയുമ്പോൾ കൂട്ടിപ്പോയി കയറണം. ഈ സാധാരണ ആൾക്കാർ നമ്മൾ പിടിച്ച് വലിച്ചെടുത്തുകൊണ്ട് കൊണ്ടുപോകില്ലേ, ഇത് നമ്മൾ കമാൻഡ് പറയുമ്പോൾ പോയി കയറണം. അത്രയേ ഉള്ളൂ. അതാണ് നമ്മളിന്ന് പഠിപ്പിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇന്നും കൂടെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അന്നത്തെ പോലെ അന്ന് ഞാൻ പറഞ്ഞ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ വീട്ടിൽ എന്തായാലും കോക്കാച്ചി വന്നതാണ്. അപ്പം ഇന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നാൽ നിങ്ങളെ വീട്ടിൽ വീണ്ടും കോക്കാച്ചി വരും, ഉറപ്പ്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കോക്കാച്ചി. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. വീഡിയോയിലോട്ട് പോകും. ഗൈസ്, നമ്മൾ അപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് കൂട്ടിക്കയറലാണ്. അപ്പോൾ കൂട്ടിക്കയറുന്ന നമുക്ക് ഇങ്ങനെ പഠിക്കുന്നത് അറിയാം. അപ്പോൾ ഫുഡ് എടുത്തതാ കൂട്ടിനകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂട്ടിക്കയറി പോയി. അപ്പം തിരിച്ചിറങ്ങാൻ പഠിപ്പിക്കണം. തിരിച്ചിറങ്ങി അപ്പോൾ ചെയ്തു. ഇതിനെ കൂടെ നമ്മൾ വെയിറ്റും പഠിപ്പിക്കണം. വെയിറ്റ് ഇവിടെ നിൽക്കുകയാണ്. അപ്പു അവിടെ നിൽക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് 2-3 പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ഇനി അടുത്ത സ്റ്റെപ്പ് അടുത്ത ഫുഡ് കയ്യിൽ കാണിക്കണം. സെയിം സ്റ്റെപ്പാണ്. പക്ഷെ നമ്മൾ വേർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ കൂട്ടിക്കയറ്. അടുത്തത് ഇത് നമ്മളൊരു കമാൻഡ് കൂടെ പറയാം. നമ്മൾ പഠിപ്പിച്ചൊരു കമാൻഡ്. വെയിറ്റ്. കണ്ടല്ലോ, വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് പഠിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കമ്മിയ കൂട്ടിക്കയറ്. ഫുഡ് ഞാൻ ഇട്ട് കൊടുത്തില്ല. ഫുഡ് കയറിയിട്ട് ഫുഡ്. ആ സ്റ്റെപ്പ് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഫുഡ് കയ്യിൽ പിടിക്കുക. നമ്മൾ നേരത്തെ എറിഞ്ഞല്ലേ കൊടുത്തത്. കമ്മിയ നമ്മൾ എറിഞ്ഞു കൊടുക്കുന്ന ആക്ഷൻ കാണിക്കണം. അപ്പം ഒന്ന് നോക്കും പട്ടി. ഇപ്പം അവന് ട്രെയിൻ ആയതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്ന പോലെ ആക്ഷൻ കാണിക്കണം. ഇട്ട് കൊടുക്കില്ല, രണ്ടാമത്തെ സ്റ്റേജാണ്. ഇട്ട് കൊടുക്കുന്ന പോലെ ആക്ഷൻ കാണിക്കണം. അപ്പോൾ എന്തായാലും പട്ടി അവിടെ നോക്കുമെന്ന്. നേരത്തെ 2-3 പ്രാവശ്യം ഇട്ടുകൊണ്ട് നോക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മണപ്പിക്കുമ്പോൾ കാണൂല. അപ്പോൾ നമ്മൾ അപ്പം തന്നെ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇടുന്ന പോലെ ആക്ഷൻ കാണിക്കുമ്പോൾ പട്ടി കയറിയിട്ട് നമ്മൾ കൊടുക്കണം. 3ാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതും കുറേ പ്രാവശ്യം ചെയ്യണം. എന്നിട്ട് 3ാമത്തെ സ്റ്റെപ്പ് അപ്പോൾ കുട്ടി കയറി
കൂട്ടിക്കയറി കഥ അടയ്ക്കണം. മൂന്നാമത്തെ ആൻഡ് ലാസ്റ്റ് സ്റ്റേജ് കഥ അടയ്ക്കണം. കഥ അടച്ചിട്ട് ഫുഡ് കൊടുക്കണം. ഇവിടെ നിന്ന് ഫുഡ് കൊടുക്കും കൂട്ടിലാക്കും. എന്നിട്ട് നമ്മൾ വെയിറ്റ് പറയും. അപ്പം ചില പട്ടികൾ കഥ തുറക്കുമ്പോൾ ഇതുപോലെ പാഞ്ഞു വരും. നമ്മൾ പഠിപ്പിക്കേണ്ടത് വെയിറ്റ്. ഇറങ്ങാൻ നോക്കിയാൽ നമ്മൾ ഇങ്ങനെ കഥ അടയ്ക്കുക. വെയിറ്റ്. ഇറങ്ങാൻ നോക്കിയാൽ നമ്മൾ അപ്പം കഥ അടയ്ക്കും. Wait. Sit. Sit. Nice. Sit. Sit. ഇരുന്നല്ലോ. Wait. പോയി. ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യാനുള്ള കാര്യം. അപ്പം നമ്മൾ ആദ്യം ഫുഡ് ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ എന്തായാലും പട്ടി അതിൻ്റെ കൂടെ തന്നെ കൂട്ടി കയറുമെന്ന് പറഞ്ഞൊരു വേർഡ് ഉപയോഗിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേർഡ്, ഗോ ക്രേറ്റ്, എന്തായാലും ഇംഗ്ലീഷിലായാലും ഇതായാലും ഏതായാലും പറഞ്ഞാൽ മതി. ഈ കൂട്ടിൻ്റെ അടിയിൽ കയറി പോയി കുഴപ്പമില്ല. അപ്പം ഇത് രണ്ടിലേതെങ്കിലും നമ്മൾ പറഞ്ഞാൽ മതി. ഇത് രണ്ടിലേതെങ്കിലും പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ്. പീസ് ഔട്ട്.